कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे हरे കൃഷ്ണ ശ്രീ രാധാഗോവിന്ദ മന്ദിർ സ്കൂൾ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതി ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം സ്വയം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനവമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിശനം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യേ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ്. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 10-ാം അധ്യായം 1-ാമത്തെ ശ്ലോകം. പുതിയ അധ്യായം തുടങ്ങുന്നതാണ്. സൃഷ്ടിയുടെ വിഭജനങ്ങൾ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നോക്കാം 1-ാമത്തെ ശ്ലോകം. വിതുരർ മൈത്ര മുനിയോട് കാര്യങ്ങൾ വീണ്ടും പറയുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുരോവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകാ പിതാമഹ പ്രജാസർജകദിതാ ദൈഹികീർമാനസീർവിഭൂ. വിതുരോവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകാ പിതാമഹ പ്രജാസർജകദിതാ ദൈഹികീർമാനസീർവിഭൂ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുരോവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകാ പിതാമഹ പ്രജാസർജകദിതാ ദൈഹികീർമാനസീർവിഭുഃ. വിതുരോവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകാ പിതാമഹ പ്രജാസർജകദിതാ ദൈഹികീർമാനസീർവിഭുഃ.
ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. വിജയജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലി. നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദേഹി കീർമാനസേർവിഭുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിഷ്ണുപ്രിയ വിനിത ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹഃ പ്രജാ സസർജേ കഥിതാ ദൈഹി കീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹി കീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകാപിതാമഹഃ പ്രജാ സസർജഗതിദാ ദേഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹി മാനസേർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു സിക്ക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മ ലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഡോക്ടർ വിജയകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജേ കഥിതാ ദൈഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദൂര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥീനാ ദേഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോകപിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈഹികീർമാനസീർവിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रजा ससर्ज कदिता दैहिकीर्मानसीर्विभुः। हरे कृष्ण। हरे कृष्ण। शोभा माता जी चलिए। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रसासर्जते कदिता देवी गिर्मानसिर्विभुः। हरे कृष्ण प्रभु। हरे कृष्ण। शोभा प्रति माता जी। हरे कृष्ण जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रजाससर्ज कदिता दैहिकीर्मानसीर्विभुः। हरे कृष्ण। हरे कृष्ण। अनिता कुमारी माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रजा ससर्ज कदिता देहि किर्मानसिर्विभुः। हरे कृष्ण प्रभु जी। हरे कृष्ण। रामणी माता जी चलिए। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मा लोकपितामह प्रजा ससर्ज कदिता दैहिकीर्मानसिर्विभु। हरे कृष्ण। हरे कृष्ण। जामिला माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रजा ससर्जिदक्खदिदा दैहिकीर्मानसिर्विभुः। हरे कृष्ण प्रभु जी। हरे कृष्ण। वसंता माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवते ब्रह्मालोकपितामहः प्रजा ससर्ज कथिता दैहिकीर्मानसिर्विभुः। हरे कृष्ण। हरे कृष्ण। हरे कृष्ण माता जी। गीता टी माता जी चलिए। हरे कृष्ण प्रभु जी। चलिए माता जी। हरे कृष्ण। विदुर ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवति ब्रह्मालोकपितामहः प्रजा ससर्ज कदिधा दैहिकीर्मानसिर्विभुः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। प्रेमलता माता जी। हरे कृष्णा प्रभु जी। हरे कृष्ण। चलिए। विदुर उवाच ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रजा प्रजा ससर्ज कदिथा दैहिकीर्मानसिर्विभुः। हरे कृष्णा प्रभु जी। हरे कृष्ण माता जी। प्रतिभा माता जी चलिए। हरे कृष्ण। प्रभु। हाँ चलिए। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवते ब्रह्मलोकपितामहः प्रजा ससर्ज कथिता दैहिकीर्मानसिर्विभुः। प्रभु। हरे कृष्ण। वत्सला जी हरे माता जी चलिए। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। विदुर उवाच अन्तर्हिते भगवती ब्रह्मालोकपितामहः प्रजा ससर्ज कथिता दैहिकीर्मानसिर्विभुः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वत्सला जी माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम ओम नमो भगवते वासुदेवाय। विदुर उवाच
അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹ പ്രജാസർജ കഥിതാ ദൈഹീർമാനസീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹഃ പ്രജാ സസർജ കഥിതാ ദൈവീകീർമാനസീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹ പ്രജാ സസർജ കഥിതാ ദൈഹികീർമാന സീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹ പ്രജാ സസർജ കഥിതാ ദൈഹീകീർമാനസീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീതാ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. വിദുരോവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹ പ്രജാ സസർജ കഥിതാ ദൈഹീകീർമാനസീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹ പ്രജാ സസർജീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുര ഉവാച അന്തർഹിതേ ഭഗവതി ബ്രഹ്മാലോക പിതാമഹഃ പ്രജാസു സർജ കഥിതാ ദൈഹീകീർമാനസീർവിഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. വിതുരവാച, ശ്രീ വിതുരൻ പറഞ്ഞു, അന്തർഹിതേ തിരോധാനത്തിന് ശേഷം ഭഗവതി പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ബ്രഹ്മ ആദ്യം സൃഷ്ടിക്കപ്പെട്ട ജീവസത്ത ലോകപിതാമഹ എല്ലാ ഗ്രഹങ്ങളിലും അധിവസിക്കുന്നവരുടെ പിതാമഹൻ പ്രജാഹ തലമുറകൾ സസർജ സൃഷ്ടിക്കപ്പെട്ടു കഥിത എത്ര ദൈഹികി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും മാനസിഹി മനസ്സിൽ നിന്നും വിഭുഹോ മഹാൻ. വിവർത്തനം ശ്രീലപ്രഭുപാദി. ഓ ശ്രീ വിതുരൻ പറഞ്ഞു, ഓ മഹാമുനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷം ഗ്രഹവാസികളുടെ പിതാമഹനായ ബ്രഹ്മാവ് സ്വന്തം ശരീരത്തിൽ നിന്നും ജീവസത്തകളുടെ ശരീര മനസ്സുകൾ സൃഷ്ടിച്ചത് എങ്ങനെയാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തന്നാൽ. രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യേ ച മേ ഭഗവൻ പൃഷ്ടാസ്ത്വയർത്യാ ബഹുവിത്തമാ താൻ വദസ്വാനുപൂർവേണ ചിന്തിന സർവ സംശയാൻ. യേ ച മേ ഭഗവാൻ പൃഷ്ടാസ്ത്വയർത്വാ ബഹുവിത്തമാ താൻ വദസ്വാനുപൂർവേണ ചിന്തിന സർവ സംശയാൻ. ഓ മഹാജ്ഞാനി, എന്റെ അന്വേഷണങ്ങൾക്കെല്ലാം ആരംഭം മുതൽ അവസാനം വരെ ഉത്തരം നൽകി ദയവായി എന്റെ സംശയങ്ങൾക്കെല്ലാം ഉന്മൂലനാശം വരുത്തിയാൽ. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദക്ക് ചെയ്യും. തന്റെ അന്വേഷണങ്ങളിലെ എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകാൻ ശരിയായ കഴിവുള്ള വ്യക്തി മൈത്രേയനാണെന്ന് നിശ്ചയമുള്ള വിതുരൻ പ്രസക്തങ്ങളായ ചോദ്യങ്ങളെല്ലാം മൈത്രേയനോട് ചോദിച്ചു. ഒരുവന് തന്റെ ഗുരുവിന്റെ യോഗ്യതകളിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. സാധാരണക്കാരനായ ഒരുവനെ അസാധാരണങ്ങളായ ആത്മീയ വിഷയങ്ങൾ അന്വേഷിക്കുവാൻ സമീപിക്കരുത്.
അത്തരം അന്വേഷണങ്ങൾക്ക് ഗുരു ഊഹാപോഹങ്ങളുടെ മറുപടി പറയുന്നത് സമയം പാഴാക്കുന്ന പരിപാടി മാത്രമാണ്. പ്രഭുപാദ് ജയൻ. മൂന്നാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. സുതവാച ഏവം സംചോദിതസ്തേന ശത്രാ കൗശാരവോ മുനിഃ പീതപ്രത്യാഹതാൻ പ്രശ്നാൻ ഹൃദി സ്ഥാനത ഭാർഗവഃ. സുതവാച ഏവം സംചോദിതസ്തേന ശത്രാ കൗശാരവോ മുനിഃ പ്രീതപ്രത്യാഹതാൻ പ്രശ്നാൻ ഹൃദി സ്ഥാനത ഭാർഗവഃ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ സൂതഗോസ്വാമി പറഞ്ഞു, ഓ ഭൃഗുപുത്ര, അപ്രകാരം വിതുരനെ ശ്രവിച്ച മൈത്രേയ മുനിക്ക് വളരെയധികം ഉണർവ് അനുഭവപ്പെട്ടു. എല്ലാം ഹൃദയത്തിൽ ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഒന്നിനു പിന്നാലെ ഒന്നായി മറുപടി പറഞ്ഞു തുടങ്ങി. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ചെയ്യും. സൂത ഉവാച, സൂതഗോസ്വാമി പറഞ്ഞു എന്ന വാക്യം ഇവിടെ ഉപയോഗിച്ചത് പരീക്ഷിത്ത് മഹാരാജാവും ശുകദേവ ഗോസ്വാമിയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയുടെ ഇടവേള സൂചിപ്പിക്കുവാനാണ്. പരീക്ഷിത്ത് മഹാരാജാവുമായി ശുകദേവ ഗോസ്വാമി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂതഗോസ്വാമി വലിയൊരു സദസ്സിലെ ഒരു അംഗം മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ തന്റെ ശിഷ്യനായ ശൗനകന്റെ നേതൃത്വത്തിലുള്ള നൈമിശാരണത്തിലെ മുനിമാരോട് സംസാരിക്കുകയാണ് സൂതഗോസ്വാമി. എന്തായാലും ഇതുമൂലം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ കാതലായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പ്രഭുപാദിക്ക് ജയം. അവസാനമായിട്ട് ഈ നാലാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച വിരിഞ്ചോപി തദാ ചക്രേ ദിവ്യം വർഷശതം തപഃ ആത്മന്യാത്മാനമാവേശ്യ യഥാഹ ഭഗവാനജഃ. മൈത്രേയ ഉവാച വിരിഞ്ചോപി തദാ ചക്രേ ദിവ്യം വർഷശതം തപഃ ആത്മന്യാത്മാനമാവേശ്യ യഥാഹ ഭഗവാനജഃ. മഹാജ്ഞാനിയായ മൈത്രേയ മുനി പറഞ്ഞു, ഓ വിതുര, ബ്രഹ്മാവ് പരമദിവ്യ പുരുഷനായ ഭഗവാൻ ഉപദേശിച്ച പ്രകാരം 100 സ്വർഗീയ വർഷം തപസ്സനുഷ്ഠിക്കുകയും സ്വയം ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ സമർപ്പിതനാവുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. ബ്രഹ്മാവ് സ്വയം പരമദിവ്യ പുരുഷനായ നാരായണന് വേണ്ടി കർമ്മനിരതനായി. അദ്ദേഹം സ്വയം ഭഗവത് സേവന നിരതനായ എന്നർത്ഥം. ഒരുവനെ അനുഷ്ഠിക്കാവുന്ന ഏറ്റവും ഉന്നത തപസ്സാണത്. എപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നതും ശാശ്വതവുമായ അത്തരം കർമ്മങ്ങൾക്ക് ഒരിക്കലും വിരാമമില്ല. പ്രഭുപാദിക്ക് ജയം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ വരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണായ പ്രഭുപാദ് ജി. ഗുരു മഹാരാജ് ജി. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിൽ സൃഷ്ടിയുടെ വിഭജനങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നേരത്തെ അധ്യായത്തിലൊക്കെ കണ്ടത് അല്ലെ, വിതുരരെയും മൈത്രേയ മുനിയോട് ബ്രഹ്മാവ് സൃഷ്ടികൾ നടത്തിയിട്ടുള്ളത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നതാണ് അല്ലെ. അപ്പോൾ ഈ സംഭാഷണങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള ഈ വിഷയങ്ങൾ
ആരാണ് പറയുന്നതെന്ന് പറയുന്നത്? ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ആ അവസരത്തിൽ അവിടെ സൂതഗോസ്വാമിയും ഉണ്ടായിരുന്നു അല്ലെ. ഇത് പറയുന്നു 3-ാമത്തെ ശ്ലോകത്തില്, പരീക്ഷിത് മഹാരാജാവുമായി ശുകദേവ ഗോസ്വാമി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂതഗോസ്വാമി വലിയൊരു സദസ്സിലെ ഒരു അംഗം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്റെ ശിഷ്യനായ ശൗനകന്റെ നേതൃത്വത്തിലുള്ള നൈമിശാരണത്തിലെ മുനിമാരോട് സംസാരിക്കുകയാണ് സൂതഗോസ്വാമി. എന്തായാലും ഇതുമൂലം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ ഈ കാതലായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്ന് പരീക്ഷിത് മഹാരാജാവ് ഇനി ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിൽ അവിടെ സൂതഗോസ്വാമി ഉണ്ടായിരുന്നു അല്ലെ. സൂതഗോസ്വാമി പിന്നീട് നൈമിശാരണ്യത്തിൽ വെച്ചിട്ട് ശൗനകന്റെ നേതൃത്വത്തിൽ അനേകം ഋഷിമാർക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നു. എന്താണോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, അവിടെ കേട്ടിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സൂത ഗോസ്വാമിയും പറയുന്നത് അല്ലെ. പറയുന്ന വിഷയങ്ങളിൽ വേറെ കാതലായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത്. എന്താണോ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്ത അതേ കാര്യങ്ങൾ തന്നെ സൂത ഗോസ്വാമിയുടെ ശൗനകൻ മുതലായിട്ടുള്ള അനേകം ഋഷിമാർക്ക് പറഞ്ഞു. അതാണ് നമ്മുടെ പരമ്പരയിൽ കൂടി വരുന്ന സന്ദേശം ഒന്ന് തന്നെയായിരിക്കും. ആൾക്കാർ മാറുന്നുണ്ടെങ്കിലും സന്ദേശങ്ങൾ മാറില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഭഗവാൻ ബ്രഹ്മാവിന് ആണ് ആദ്യം ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ. അത് തന്നെയാണ് പിന്നീട് പരമ്പരയിൽ കൂടി വരുന്നത്. അപ്പോൾ ഭഗവാന്റെ സന്ദേശങ്ങൾ ഒരിക്കലും ആൾക്കാർ മാറുന്ന വെച്ച് മാറുന്നില്ല അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ഏവം പരമ്പരാപ്ര, ആ പരമ്പരയിൽ കൂടിയാണ് ജ്ഞാനം വരുന്നത്. അപ്പോൾ സൂത ഗോസ്വാമി അനേകം ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. ആ ഒരു കാര്യത്തിൽ അതിന്റെ രൂപത്തിലാണ് നമ്മളിവിടെ ശ്രീമദ് ഭാഗവതം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. സൂത ഗോസ്വാമി ശൗനകാദി ഋഷികൾക്ക് വിവരിച്ചു കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇതിലുള്ള സംഭാഷണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് വിതുരരും മൈത്രേയരും കൂടിയിട്ടുള്ളതാണ്. മൈത്രേയ മുനിയോട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഇവിടെ വിതുരര് ആവശ്യപ്പെടുന്നു. ഓ മഹാജ്ഞാനി, എൻ്റെ അന്വേഷണങ്ങൾക്കെല്ലാം ആരംഭം മുതൽ അവസാനം വരെ ഉത്തരം നൽകി ദയവായി എൻ്റെ സംശയങ്ങൾക്കെല്ലാം ഉന്മൂല നാശം വരുത്തിയാൽ. വിതുരര് മൈത്രേയ മുനിയെ സമീപിച്ചിട്ടുള്ള അല്ലെ ഒരു ഗുരുവായിട്ട് തന്നെ സ്വീകരിച്ചിട്ടുള്ളതായിരുന്നു. നേരത്തെ ഉദ്ധവരോട് പറഞ്ഞപ്പോൾ ഉദ്ധവർ പറഞ്ഞു, നീ മൈത്രേയ മുനിയെ ഗുരുവായി സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിൽ നിന്നും കേൾക്കാനായിട്ട് പറഞ്ഞു കൂടുതലായിട്ട് അല്ലെ. അതുകൊണ്ട് തന്നെ വിതുരരുടെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകാനായിട്ട് മൈത്രേയ മുനിക്ക് സാധിക്കും എന്നുള്ള കാര്യം പറഞ്ഞു. പ്രഭാവാർത്ഥത്തിൽ പ്രഭാതൻ തന്റെ അന്വേഷണങ്ങളെ എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകാൻ ശരിയായ കഴിവുള്ള വ്യക്തി മൈത്രേയനാണ്. നിശ്ചയമുള്ള വിതുരൻ പ്രസക്തങ്ങളായ ചോദ്യങ്ങളെല്ലാം മൈത്രേയനോട് ചോദിച്ചു. ഒരുവിന് തൻ്റെ ഗുരുവിന്റെ യോഗ്യതകളിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. സാധാരണക്കാരനായ ഒരുവനെ അസാധാരണങ്ങളായ ആത്മീയ വിഷയങ്ങൾ അന്വേഷിക്കുവാൻ സമീപിക്കരുത്. അത്തരം അന്വേഷണങ്ങൾക്ക് ഗുരു ഊഹാപോഹങ്ങളിലൂടെ മറുപടി പറയുന്നത് സമയം പാഴാക്കുന്ന പരിപാടി മാത്രം. ഒരു ഗുരുവിലെ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. അദ്ദേഹത്തിന്റെ യോഗ്യതകളിൽ അല്ലെ കഴിവിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ശക്തിയിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. എന്താണ് ഗുരു എന്ന് പറയുന്നത്? ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് അല്ലെ. സാധാരണക്കാരനായ ഒരുവനെ അസാധാരണങ്ങളായ ആത്മീയ വിഷയങ്ങൾ അന്വേഷിക്കുവാൻ സമീപിക്കരുത്. ഇത്തരം അന്വേഷണങ്ങൾക്ക് ഗുരു ഊഹാഭവങ്ങളുടെ പറയുന്നത് സമയം പാഴാക്കുന്ന പരിപാടി മാത്രം. ധാരാളം ഗുരുക്കന്മാരെ ഇന്നത്തെ കാലത്ത് കാണും അല്ലെ. അവര് പലരും പരമ്പരയിൽ പെടാത്ത രീതിയിൽ വരുന്നത് തന്നെയാണ് അല്ലെ. അതുകൊണ്ട് അവർക്ക് ശരിയായ ജ്ഞാനം ലഭിച്ചു എന്ന് വരില്ല അല്ലെ. അതുകൊണ്ട് തന്നെ അവർ നൽകുന്ന മറുപടി വ്യക്തമായിട്ടുള്ളതാണെന്ന് നമുക്ക് ഒരിക്കലും കരുതാനായിട്ടാവില്ല അല്ലെ. അതാണ് ശ്രീമദ് ഭഗവത്ഗീതക്ക് തന്നെ 500ഓളം ഭാഷ്യങ്ങളിലും അല്ലെ. അതിൽ ഓരോരോ ഭാഷ്യങ്ങൾ വായിക്കുമ്പോൾ മായാവാദികളുടെ വായിക്കുമ്പോൾ ഭഗവാന് രൂപമില്ല എന്ന് പറയും അല്ലെ. ചിലതിൽ ഭഗവാൻ പരമാത്മാവും ആണ് ഭഗവാൻ എന്നുള്ളത്. ആ പരമാത്മാവിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയും അല്ലെ.
നമുക്കറിയാം ഭഗവത്ഗീത യഥാരൂപം അല്ലെ, അത് എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണത്? പരമ്പരയിലൂടെ ആ ഗുരു പരമ്പര എന്താണോ പറഞ്ഞിട്ടുള്ളത്, ആചാര്യന്മാർ എന്താണോ പറഞ്ഞിട്ടുള്ളത്, അത് തന്നെയാണ് ശ്രീല പ്രഭുപാദർ എഴുതിയിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു മാറ്റങ്ങളുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട്, അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളായിട്ട് അറിയണമെങ്കിൽ അത് അറിയുന്ന ആളുടെ ചോദിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ. അല്ലെങ്കിൽ മറ്റുള്ളവര് ഊഹാപോഹങ്ങൾ വെച്ചിട്ട് മറുപടി പറയുന്നത് സമയം പാഴാക്കൽ മാത്രമാണെന്നത്. ഒരു ആത്മീയ ഗുരുവിനെ എല്ലാ കഴിവും ശക്തിയും എല്ലാം ഉണ്ട് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, പഠിക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ ഒരു കാര്യത്തിനായിട്ട് ഒരു ആത്മാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ശക്തിയും നൽകിയിട്ട് ഭഗവാൻ അയക്കുന്നതാണ് അല്ലെ. ആത്മീയ ഗുരുക്കന്മാരായിട്ട് വരുന്നത് അവരിവിടുത്തെ ബദ്ധജീവാത്മാക്കളല്ല, നമ്മളെപ്പോലുള്ള അല്ലെ. അവർ നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കളെ ഉദ്ധരിക്കാനായിട്ട് ഭഗവാന്റെ ലീലയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. നമ്മുടെ ഗുരുമഹാരാജിനെ തന്നെ നോക്കിയാൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തില് ഉള്ളതാണ്. 535 വർഷങ്ങൾക്ക് മുന്നേ ശ്രീ ചൈതന്യ മഹാപ്രഭുവിടെ ലീലകൾ ചെയ്യുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നവരാണെന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗുരുമഹാരാജിനെ കുറിച്ച്. പ്രഭുപാദരെ സഹായിക്കാനായിട്ട് കൃഷ്ണൻ അയച്ചിട്ടുള്ളതാണ് പ്രഭുപാദർ പറയും. അതുകൊണ്ട് തന്നെ ആത്മീയ ഗുരുവിന്റെ എന്താ പറയാ കഴിവുകളിൽ നമ്മൾ ഒരിക്കലും ഡൗട്ട് ചെയ്യേണ്ടതായിട്ട്. എല്ലാ കഴിവുകളും ഉണ്ട്, എന്നാൽ സാധാരണ മറ്റുള്ള ആൾക്കാരെ പോലെ അവരത് എപ്പോഴും പ്രദർശിപ്പിച്ചു എന്ന് വരും. എന്നാൽ ചിലപ്പോഴൊക്കെ വിശേഷ അവസരങ്ങൾ, വിശേഷമായിട്ടുള്ള സന്ദർഭങ്ങളിൽ അവരത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഗുരുമഹാരാജ് ഒരു ആളുടെ പേരൊന്നും പറയുന്നില്ല, ഒരു വ്യക്തിയോട് നീ പ്രീച്ച് ചെയ്യണം എന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് എന്നാല് എന്താ പറയാ സംസാരിക്കുമ്പോൾ ചെറിയൊരു വിക്കുണ്ടായിരുന്നു. അദ്ദേഹം പറയുകയുണ്ടായി, എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പോലും ആവില്ല, ഞാൻ എങ്ങനെയാണ് പിന്നീട് പ്രീച്ച് ചെയ്യാൻ. ഗുരുമഹാരാജ് അദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് അനുഗ്രഹിക്കും. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളൊന്നും അത്ര വലിയ വിശ്വാസമുള്ളവരായിരുന്നില്ല, ദൈവവിശ്വാസികളെന്നായിരുന്നു. അപ്പോൾ ഇദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് പോയപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു, യാതൊരു വിക്കുമില്ലാതെ. അങ്ങനെ അവര് ഇത് എങ്ങനെ ഏത് ഡോക്ടറെ കാണിച്ചു, എങ്ങനെ മാറി എന്നൊക്കെ ചോദിച്ചു. എല്ലാ ഡോക്ടറെയും കാണിച്ചു, എന്നാലേ അതിന് വേറെ ചികിത്സയൊന്നും ഇല്ല, ഇത് അങ്ങനെ മാറ്റാനായിട്ട് സാധിക്കില്ല എന്ന് അവരൊക്കെ അച്ഛനമ്മമാരൊക്കെ ചികിത്സിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗുരുമഹാരാജ് അനുഗ്രഹിച്ചപ്പോൾ അത് മാറുകയുണ്ടായി. അങ്ങനെ അവർക്ക് ആ അച്ഛനും അമ്മക്കും പോലും അത്ഭുതമുണ്ടായി. അവര് നമുക്ക് ആ ഗുരുവിനെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വരികയുണ്ടായി. അപ്പോൾ അതിനായിരുന്നു പറഞ്ഞു വരുന്നത്, അങ്ങനെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചിട്ടുള്ളത്? പ്രീച്ച് ചെയ്യാനായിട്ട് അല്ലെ, കൃഷ്ണാബോധം നല്ല രീതിയിൽ പ്രചരിപ്പിക്കുവാനായിട്ട് അങ്ങനെ അനുഗ്രഹിക്കും. എന്നാൽ അങ്ങനെയുള്ള കഴിവുകൾ എല്ലായ്പ്പോഴും അങ്ങനെ ആൾക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാറില്ല. ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ അവസരങ്ങൾ, സന്ദർഭങ്ങൾ വരുമ്പോൾ അങ്ങനെയുള്ള കഴിവുകളും എടുക്കാറുണ്ട്. അപ്പോൾ ആത്മീയ ഗുരു എന്ന് പറയുന്നത് ഒരു സാധാരണ നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാവൊക്കെ അല്ല, ഭഗവാന്റെ ലീലയിൽ നിന്നും ഇവിടെ നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കളെ രക്ഷപ്പെടുത്തുവാനായിട്ട് വന്നിട്ടുള്ളതാണ്.
മൂന്നാമത്തെ ശ്ലോകം വിതുരർ പറയുന്നതാണ്. സോറി, സൂതഗോസ്വാമി പറയുന്നതാണ്. സൂതഗോസ്വാമി പറയുന്നു, ഓ ഭൃഗുപുത്ര, അപ്രകാരം വിതുരനെ ശ്രവിച്ച മൈത്രേയ മുനിക്ക് വളരെയധികം ഉണർവ് അനുഭവപ്പെട്ടു. എല്ലാ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഒന്നിനു പിന്നാലെ ഒന്നായി മറുപടി പറഞ്ഞു. മൈത്രേയ മുനിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം നൽകാനായിട്ട് സാധിക്കും അല്ലെ. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഉദ്ധവർ പറയുകയുണ്ടായി, മൈത്രേയ മുനിയിൽ നിന്ന് എനിക്ക് കൂടുതലായിട്ടെല്ലാം അറിയാൻ സാധിക്കും. അതുകൊണ്ട് മൈത്രേയ മുനിയെ സമീപിക്കാനായിട്ട് പറഞ്ഞു അല്ലെ. ഇപ്പൊ ഇവിടെ ചോദ്യങ്ങൾ അല്ലെ നമ്മൾ നേരത്തെ കണ്ടു. ഇങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് സ്വന്തം കാര്യങ്ങളായിട്ടല്ല, ലോക ജനതയ്ക്ക് ഉപകാരപ്പെടുന്ന ചോദ്യങ്ങളാണ് എല്ലാവരും ചോദിക്കുക അല്ലെ. നേരത്തെ കണ്ടു നൈമിശാരണ്യത്തിലെ ഋഷിമാർ അല്ലെ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് സ്വന്തമായിട്ടല്ല അല്ലെ, എല്ലാറ്റിലും ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധജീവാത്മാക്കളായിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു അല്ലെ. നാലാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മുനി പറയുന്നു, മഹാജ്ഞാനിയായ മൈത്രേയ മുനി പറഞ്ഞു, ഓ വിതുര, ബ്രഹ്മാവ് പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ഉപദേശിച്ച പ്രകാരം 100 സർഗീയ വർഷം തപസ്സനുഷ്ഠിക്കുകയും സ്വയം ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ സമർപ്പിതനാവുകയും ചെയ്തു. നേരത്തെ പറഞ്ഞല്ലേ, സ്വന്തം കഴിവുകൊണ്ട് തൻ്റെ ഉത്ഭവം കണ്ടുപിടിക്കുവാനായിട്ട് പരിശ്രമിക്കുകയുണ്ടായി. താമരത്തണ്ടിലൂടെ മുകളിലേക്കും താഴെയിട്ടും സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു അല്ലെ. എന്നാൽ അദ്ദേഹത്തിന് കണ്ടെത്താനായില്ല. അവസാനം തപഹ അല്ലെ, തപസ് ചെയ്യാനായിട്ട് ഒരു അശരീരി ഉണ്ടാവും. അത് പ്രകാരം തപസ് ചെയ്യുകയും അങ്ങനെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും ചെയ്യും. 100 ദേവവർഷം തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ സ്വയം ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടുകയും അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തിയുടെ സേവനത്തിൽ സമർപ്പിതനാവുകയും ചെയ്യും അല്ലെ. എന്താണ്? സൃഷ്ടികർമ്മങ്ങളിൽ ഭഗവാനെ സഹായിക്കാനായിട്ട്. പ്രഭുപാദരിന്റെ ഭാവാർത്ഥത്തിൽ പറഞ്ഞു, ബ്രഹ്മാവ് സ്വയം പരമദിവ്യത്വ പുരുഷനായ നാരായണന് വേണ്ടി കർമ്മനിരതനായി. അദ്ദേഹം സ്വയം ഭഗവത് സേവന നിരതനായെന്ന അർത്ഥം. ഒരുവന് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും ഉന്നത തപസ്സാണത്. എപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതും ശാശ്വതവുമായ അത്തരം കർമ്മങ്ങൾക്ക് ഒരിക്കലും വിരാമം. ഒരുവനെ അനുഷ്ഠിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തപസ് എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. സാധുക്കള്, സന്യാസിമാർ അല്ലെ, അവര് മനസ്സ്, വാക്ക്, ശരീരം ഇതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അല്ലെ. നമ്മള് കണ്ണിമാലയൊക്കെ ധരിക്കും അല്ലെ. കണ്ണിമാല അത് 2 ചുറ്റായിട്ടൊക്കെ ഇടും അല്ലെ, പിന്നെ 3 ചുറ്റായിട്ടൊക്കെ ഇടും. അപ്പൊ അത് ഒരു പറയാ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടുന്നതല്ല എന്ന് പറയും. ആ 3 ചുറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സ്, നമ്മുടെ വാക്ക്, നമ്മുടെ ശരീരം എല്ലാം ഭഗവത് സേവനത്തിനായിട്ട് നമ്മൾ സമർപ്പിച്ചിരിക്കുന്നതാണ്. അപ്പൊ അതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള കാര്യം, ചെയ്യേണ്ടതായിട്ടുള്ള തപശ്ചര്യ. തപസ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഭഗവത് സേവനത്തിന് ആയിട്ട് സമർപ്പിക്കുക എന്നുള്ളതാണെന്ന് പറയും. എപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതിന് ശാശ്വതമായ അത്തരം കർമ്മങ്ങൾക്ക് ഒരിക്കലും വിരാമമില്ല. ഇവിടെ നമ്മൾ എന്തൊക്കെ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നുണ്ടോ അത് തന്നെയാണ് നമുക്ക് ഭഗവത് ധാമത്തിലും ചെയ്യാനായിട്ടുള്ളത് അല്ലെ. അല്ലാതെ മറ്റുള്ള ബ്രഹ്മവാദികളെ പോലെ ലയിച്ച് ഭഗവാനുമായിട്ട് ഒന്നായി തീരുക അല്ലെ, സായുജ്യമുക്തി അതല്ല. ഭക്തന്മാരാഗ്രഹിക്കുന്നത് ഭഗവത് സേവനം അല്ലെ. എവിടെയായാലും പ്രശ്നമില്ല, ഭഗവത് സേവനം ചെയ്താൽ മതി. മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിർ അഹൈതുകി. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. 5-ാമത്തെ ശ്ലോകം കേട്ടോ. മുകുന്ദമാലയിൽ നിന്നുള്ള ഒരു ശ്ലോകം നമുക്ക് നോക്കാം.
18ാമത്തെ ഒക്കെ മതച്ചിട്ടെങ്കിലും കുറിച്ച് മുകുന്ദമാല ശ്ലോകം 18. ഓം നമോ ഭഗവതേ വാസുദേവായ. ബന്ധേനാഞ്ജലീനാ നദേന ശിരാസാഗത്രേ സരോമോദോന്മൈ കണ്ഠേന സ്വരഗദ്ഗദേന നയനേ നയനേനോദ്ഗീർണബാഷ്പാംബുജാ നിത്യം ത്വച്ചരണാരവിന്ദയുഗള ധ്യാനാമൃതാസീദിനാം അസ്മാകം സരസീരുഭാഷ സതതം സമ്പദ്യാം ജീവിതം. ബന്ധേനാഞ്ജലിനോ നദേന ശിരസാഗത്രേ സരോമോദ്ഗമേ കണ്ഠേന സ്വരഗദ്ഗദേന നയനേ നോദ്ഗീർണബാഷ്പാംബുനാ നിത്യം തച്ചരണാരവിന്ദയുഗള ധ്യാനാമൃതാസ്വാദിനാം അസ്മാകം സരസീരുഭാഷ സതതം സമ്പദ്യതാം ജീവിതം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബദ്ധേനാഞ്ജലിനാ നദേന ശിരസാഗത്രേ സരമോദ്ഗമേ ബദ്ധേനാഞ്ജലീന നദേന ശിരസാ കണ്ഠേന സ്വരഗദ്ഗദേന നയനോദ്ഗീർണബാഷ്പാംബുനാ നിത്യം തച്ചരണാരവിന്ദയുഗള ധ്യാനാമൃതാസ്വാദിനാം അസ്മാകം സരസീരുഹാഷ സതതം സമ്പദ്യതാം ജീവിതം. നമുക്കിതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. അല്ലയോ താമരക്കണ്ണ, അങ്ങയുടെ പാതാരബിന്ദ ധ്യാനമാകുന്ന അമൃത് എപ്പോഴും ആസ്വദിച്ചുകൊണ്ട് കൂപ്പുകൈയോടെ അങ്ങയെ ശിരസ് കുനിച്ച് നമസ്കരിച്ചുകൊണ്ട് ആഹ്ലാദത്താൽ രോമാഞ്ചം പൂണ്ട് കണ്ടമിടറിക്കൊണ്ട് നേത്രങ്ങൾ നീരണിഞ്ഞു ഈ വിധം ഞങ്ങളുടെ ജീവിതം നിലനിർത്തേണമേ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്യും. ഭഗവാനെ ശ്രദ്ധയോടെ ആരാധിക്കുന്നതിലും അവിടുത്തെ രൂപവൈശിഷ്ട്യങ്ങൾ വാഴ്ത്തുന്നതിലും ഒരു ഭക്തൻ പൂർണ്ണ സംതൃപ്തി കാണുന്നു. ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു വൈഷ്ണവൻ സ്വന്തം നിലനിൽപ്പിനെ കുറിച്ച് വിഷമിക്കാറില്ല. ഇതിൽ നിന്നും വിഭിന്നമായി ഉപജീവനം സമ്പാദിക്കുക എന്നത് കടുത്ത പ്രയത്നമാണ്. രാവും പകലും ഒരുവന്റെ ശക്തി മുഴുവനും അതിനായി വിനിയോഗിക്കപ്പെടുന്നു. ഈശ്വരനെ ഓർക്കാൻ സമയമില്ല. ഈശ്വരനുമായുള്ള നമ്മുടെ ബന്ധം വീണ്ടെടുക്കുന്നതിന് പരമപ്രാധാന്യം നൽകണമെന്ന് വേദശാസ്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് തൻ്റെ ശക്തി മുഴുവനും ഊറ്റിയെടുക്കുന്ന ഭൗതിക
കാത്തിരിക്കുന്നതാണ്. കാരണം അത് കൃഷ്ണനെ സേവിക്കാനുള്ള നമ്മുടെ ആഗ്രഹത്തെ ഹിംസിക്കുന്നു. ചില ഭക്തി വിനോദ ഠാക്കൂർ ഒരു വലിയ വൈഷ്ണവനും അതേസമയം ഇന്ത്യ ഗവൺമെന്റിലെ ചുമതലാബോധമുള്ള ഒരു മജിസ്ട്രേറ്റും കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം, നാം നമ്മുടെ ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങളെ തുലനം ചെയ്യേണ്ടതാണ്. എന്നാൽ എപ്പോഴും നാം ആത്മീയ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകാൻ ശ്രമിക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഉയർന്ന ചിന്തയും എളിയ ജീവിതവും എന്ന ആശയത്തിൽ അധിഷ്ഠിതമായി വേണം ഉപജീവനം നയിക്കേണ്ടത്. ശ്രീ പ്രഭുപാദർ എപ്പോഴും പറയുന്നതാണ്, ഉയർന്ന ചിന്തയും എളിയ ജീവിതം. സിമ്പിൾ ലിവിങ്, ഐ തിങ്ക്. ശ്രീമദ് ഭാഗവതത്തിൽ 7:14-6 നാരദ മുനി യുധിഷ്ഠിര മഹാരാജാവിനെ നിർദ്ദേശിക്കുന്നതും അത്തരമൊരു ജീവിതമാണ്. മനുഷ്യ സമൂഹത്തിൽ ബുദ്ധിയുള്ള ഒരു വ്യക്തി അവന്റെ ദൈനംദിന ജീവിതത്തിലെ കാര്യപരിപാടികൾ വളരെ ലളിതമാക്കണം. സ്നേഹിതരിൽ നിന്നോ കുട്ടികളിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ടി വരികയാണെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ വളരെ ശരിയാണെന്ന് ബാഹ്യമായി സമ്മതിക്കണം. എന്നാൽ ഉള്ളിൽ യഥാർത്ഥ ജീവിത ലക്ഷ്യം സഫലമാക്കാൻ തടസ്സമായ സങ്കീർണവും ക്ലേശകരവുമായ സ്ഥിതിവിശേഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയില്ലെന്ന ഉറച്ച തീരുമാനം കൈക്കൊള്ളുകയും വേണം. ഒരു ഗൃഹസ്ഥനായ വ്യക്തിക്ക് പറ്റിയ ഏറ്റവും നല്ല സേവനം വിഗ്രഹ ആരാധനയാണ്. അത് ഗൃഹത്തിലോ ക്ഷേത്രത്തിലോ വെച്ചാകാം. ഭഗവാന്റെ ആൾത്താര വൃത്തിയാക്കുമ്പോഴും നിവേദ്യം പാകം ചെയ്യുമ്പോഴും വിഗ്രഹത്തിൽ വസ്ത്രങ്ങൾ അണിയിച്ചൊഴുക്കുമ്പോഴും കുലശേഖര രാജാവ് വർണ്ണിക്കുന്നത് പോലെ ഭഗവാന്റെ പാതാരബിന്ദങ്ങളുടെ ധ്യാനമാകുന്ന അമൃത ആവോളം ആസ്വദിക്കണം. ആരാധന ഒരു സമയബന്ധിത പ്രക്രിയയാക്കി മാറ്റരുത്. എന്നാൽ മാത്രമേ അതുകൊണ്ട് ശരിയായ ഫലം ലഭിക്കുള്ളൂ. ചിലപ്പോഴൊക്കെ വൈഷ്ണവർ ചെയ്യുന്നത് പോലെ മായാവാദികളും വിഗ്രഹങ്ങളെ പൂജിക്കാറുണ്ട്. എന്നാൽ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം മായാവാദികൾ ഭഗവാനെ ഭക്തിയുടെ വിഷയമായി കരുതുന്നില്ല. നമ്മുടെ ഭക്തിയുടെ അനസ്യൂതമായ പ്രവാഹത്തിന്റെ കേന്ദ്രബിന്ദുവാണ് ഭഗവാൻ. എന്നാൽ വിഗ്രഹാരാധന ധ്യാനത്തിന് സഹായകരമാകുമെന്നും അന്തിമമായി ഭഗവാനും തന്നെ പോലെ മായയാണെന്നും സാക്ഷാത്കരിക്കുവാൻ സഹായിക്കുമെന്നുമാണ് അവർ ധരിക്കുന്നത്. പിന്നീട് ആരാധകൻ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുമെന്നും വിശ്വസിക്കുന്നു. ഭഗവാനെ അദ്ദേഹത്തിന്റെ വിശുദ്ധ ഭക്തരോ ഇത്തരം ഭക്തിയെ അംഗീകരിക്കുന്നില്ല. ശ്രീമദ് ഭാഗവതും ആചാര്യന്മാരും വിഗ്രഹാരാധനയെ പ്രതിമാ പൂജയായി തെറ്റിദ്ധരിക്കരുതെന്ന് താക്കീത് ചെയ്തിട്ടുണ്ട്. അർച്ചാവിഗ്രഹത്തെ സാക്ഷാൽ കൃഷ്ണനായി തന്നെ കാണുന്നു. ഉണ്ടാക്കിയത് ലോഹമോ ശിലയോ തടിയോ മറ്റെന്തെങ്കിലും ആവട്ടെ, ഭഗവാന്റെ പ്രത്യക്ഷമായ ആ വിഗ്രഹരൂപം ഭക്തനുമായി ഭക്തിവിനിമയങ്ങൾ നടത്തുന്നതിന് സഹായിക്കുന്നു. വിഗ്രഹാരാധനയുടെ ഏറ്റവും വലിയ അനുഗ്രഹം അത് നമുക്ക് ധ്യാനിക്കുവാനായി ഒരു വ്യക്തമായ രൂപം തരുന്നു എന്നുള്ളതാണ്. ശ്രീമദ് ഭാഗവതം മുതലായ ആധികാരിക ശാസ്ത്രഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ചെയ്യപ്പെടുന്ന വിഗ്രഹാരാധന എപ്പോഴും ഭഗവത് സ്മരണ പുലർത്താൻ സഹായിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് വിവരിക്കുന്ന നിരവധി ശ്ലോകങ്ങളിൽ 2 താഴെ കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ പാതാരബിന്ദങ്ങൾ എല്ലായ്പ്പോഴും മഹാന്മാരായ യോഗികളുടെ ഹൃദയകമലങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം തന്റെ മാറിടത്തിൽ പശുക്കുട്ടിയുടെ രൂപം ആലേഖനം ചെയ്ത കൗസ്തുഭരത്നം ധരിച്ചിരിക്കുന്നു. കൂടാതെ മറ്റു പലതരത്തിലുള്ള രത്നങ്ങൾ അദ്ദേഹത്തിന്റെ തോളുകളെ അലങ്കരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവനും പുതുപുഷ്പങ്ങളെ കൊണ്ടുള്ള മാലകളാൽ അലങ്കൃതമായിരിക്കുന്നു. 2:10 പറയുന്നു. പിന്നീട് അടുത്ത വേറൊരു ശ്ലോകത്തിൽ പറയുന്നു, കൃഷ്ണന്റെ മുഖം വിവിധ ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കർണങ്ങൾ സ്രാവിന്റെ ആകൃതിയുള്ള കുണ്ടലങ്ങളാൽ അലങ്കരിതമാണ്. കർണങ്ങൾ മനോഹരമാണ്. കവിളുകൾ തിളങ്ങുന്നവയാണ്. മന്ദഹാസത്തോടു കൂടിയ മുഖം ഏവരെയും ആകർഷിക്കുന്നു. ഭഗവാൻ കൃഷ്ണനെ കാണുന്നവർക്കെല്ലാം തന്നെ ഒരു ഉത്സവം പോലെയാണ്. അദ്ദേഹത്തിന്റെ മുഖവും ശരീരവും കാണുന്നവരെല്ലാം തന്നെ തൃപ്തിപ്പെടുത്താൻ പോകുന്നതാണ്. ഭക്തന്മാർക്കാകട്ടെ തങ്ങളുടെ കൺപോളകൾ ഇടയ്ക്കിടെ അടഞ്ഞു പോകുന്നത് കൊണ്ട് സൃഷ്ടികർത്താവിനോട് കോപം തോന്നുന്നു. ശ്രീമദ് ഭാഗവതം 9:24-65 ശ്ലോകം. ഒരു 8:40 ആയിട്ടില്ലേ? ഒരു ശ്ലോകം കൂടി നമുക്ക് വേഗത്തിൽ എടുക്കാം. എന്നാൽ അടുത്ത ശ്ലോകം കൂടി. ഓം നമോ ഭഗവതേ വാസുദേവായ.
യത്കൃഷ്ണ പ്രണിപാദധൂളീധവളം തദ്വർഷ്മ തദ്വൈശിരസ് തേനേത്ര തമസോഞ്ജിതേ സുരുചിരേ യാഭ്യം ഹരിർദൃശ്യതേ സാ ബുദ്ധിർവിമലേന്ദു ശങ്കധവളാ യാ മാധവാധ്യായിനി സാ ജിഹ്വാമൃതവർഷിണി പ്രതിപദം യാ സ്തൗതി നാരായണം യത്കൃഷ്ണ പ്രണിപാദധൂളിധവളം തദ്വർഷ്മ തദ്വൈശിരസ് തേനേത്ര തമസോഞ്ജിതേ സുരുചിരേ യാഭ്യാം ഹരിർദൃശ്യതേ സാ ബുദ്ധിർവിമലേന്ദു ശങ്കധവളാ യാ മാധവധ്യായിനി സാ ജിഹ്വാമൃതവർഷിണി പ്രതിപദം യാ സ്തൗതി നാരായണം. ഭഗവാൻ കൃഷ്ണനെ നമസ്കരിക്കുമ്പോൾ പറ്റുന്ന ധൂളിയാൽ വെളുത്തിരിക്കുന്ന ശിരസ് ഏതാണോ അതാണ് ഉന്നതമായ ശിരസ്. ഭഗവാൻ ഹരിയുടെ ദർശനത്താൽ അന്ധകാരമാകുന്ന കണ്ണുകൾ ഏതാണോ അവയാണ് ഏറ്റവും മനോഹരമായ കണ്ണുകൾ. മാധവനിൽ കേന്ദ്രീകൃതമായ ബുദ്ധി ചന്ദ്രന്റെ വെളുത്ത പ്രകാശം പോലെയോ വെളുത്ത ശങ്കിനെ പോലെയോ കളങ്കമറ്റതാണ്. എപ്പോഴും ഭഗവാൻ നാരായണനെ പ്രകീർത്തിക്കുന്ന നാവ് അമൃത് വർഷിക്കുന്നതാണ്. ഭാവാർത്ഥം ശ്രീപ്രഭുപാദ്. ഭഗവാൻ കൃഷ്ണന് ഭക്തിഭരിത സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളെ അത് സാവധാനം ആത്മീയവൽക്കരിക്കുകയും സുന്ദരമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഒരു വൈഷ്ണവരിൽ വരുന്ന മാറ്റങ്ങൾ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. കാരണം ഒരു ഭക്തന് മാത്രമേ മറ്റൊരു ഭക്തന്റെ ചാരുത അറിയാൻ കഴിയൂ. അതുകൊണ്ട് ശ്രീല പ്രഭുപാദസ്വാമി തന്റെ ഉപദേശാമൃതത്തിൽ ഇപ്രകാരം ശ്രീല രൂപഗോസ്വാമി തന്റെ ഉപദേശാമൃതത്തിൽ ഇപ്രകാരം താക്കീത് ചെയ്യുന്നു. ഒരു ഭക്തൻ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനോ ശരീരത്തിന്റെ നിറം മോശമായവനാണെന്നോ ശരീരം വെളുത്ത് വൈരൂപ്യമുള്ളവനാണെന്നോ രോഗിയാണെന്നോ ശക്തി ക്ഷയിച്ചവനാണെന്നോ തുടങ്ങിയ കാര്യങ്ങൾ അപ്രധാനമായി തള്ളിക്കളയേണ്ടതാണ്. സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ അത്തരം അപര്യാപ്തകൾ പ്രധാനപ്പെട്ടതായി തോന്നിയേക്കാം. എന്നാൽ ഒരു പരിശുദ്ധ ഭക്തന്റെ അത്തരം ശാരീരിക അപര്യാപ്തകൾ അവന്റെ പരിശുദ്ധിയെ ബാധിക്കുന്നവയല്ല. അവന്റെ ശരീരം അശുദ്ധമല്ല, അത് ശരിക്കും ഗംഗാജലം പോലെ പരിശുദ്ധമാണ്. മഴക്കാലത്ത് ചിലപ്പോൾ കലങ്ങി പതഞ്ഞ് അഴുക്കായി കാണപ്പെട്ടാലും ഗംഗാജലം പരിശുദ്ധമാണ്. അതിൽ കുളിക്കുന്നവരെ ഗംഗാജലം പരിശുദ്ധമാക്കുന്നു. അതുകൊണ്ട് ഒരു ഭക്തനെ ബാഹ്യമായ കാഴ്ചപ്പാട് കൊണ്ട് വിലയിരുത്താൻ ശ്രമിക്കരുത്. പലപ്പോഴും ഭക്തിയുത സേവനം മൂലമുണ്ടാകുന്ന മാറ്റം വളരെ നാടകീയമാണ്. ശ്രീലപ്രഭുപാദർ തന്റെ ഭാവി ശിഷ്യന്മാരെ ആദ്യമായി കാണുമ്പോഴുണ്ടായിരുന്ന ചിത്രം ചിലപ്പോൾ ഓർമ്മയിൽ നിന്നും പറയാറുണ്ട്. അവർ വളരെ വൃത്തിഹീനരും ദുഃഖിതരുമായ ഹിപ്പികളായിരുന്നു. എന്നാൽ കൃഷ്ണാബോധത്തിൽ പ്രവേശിച്ചോടെ അവരെല്ലാം തന്നെ വൈകുണ്ഠത്തിൽ നിന്നും എത്തിയ കാന്തിയോടുകൂടി മാലാകമാലെ പോലെ ആയിരിക്കുന്നു. ഭഗവാന്റെ ലീലകൾ നടന്നിരുന്നപ്പോൾ ചില സന്ദർഭങ്ങളിൽ തന്റെ ഭക്തരുടെ ശരീരങ്ങളിൽ നാടകീയ മാറ്റങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചിരുന്നു. ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ മധുരയിലെത്തിയപ്പോൾ ഒരു കൂനിയായ യുവതി കംസന് വേണ്ടി കൊണ്ടുവന്ന ചന്ദനലേപനം ഭഗവാന്റെ ശരീരത്തിൽ ചാർത്തുകയുണ്ടായി. അതിന് പ്രത്യുപകാരമായി ഭഗവാൻ അവളുടെ കൂന് മാറ്റി അവളെ സുന്ദരിയാക്കി മാറ്റി. അതുപോലെ തന്നെ ചൈതന്യ മഹാപ്രഭു ഒരിക്കൽ ഒരു കുഷ്ഠരോഗിയായ വാസുദേവനെ തൽക്ഷണം സുഖപ്പെടുത്തുകയുണ്ടായി. അന്തിമമായ ശാരീരിക മാറ്റം സംഭവിക്കുന്നത് ഒരു ഭക്തൻ തന്റെ ആത്മീയ ശരീരം അഥവാ സ്വരൂപം വീണ്ടെടുക്കുമ്പോഴാണ്. അപ്പോൾ അവൻ ആത്മീയ ലോകത്തിൽ പ്രവേശിക്കുന്നു. ഭഗവാന് സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് ധൂളി ശിരസിൽ ധരിക്കുമ്പോഴാണ് അവന്റെ എളിമ കൊണ്ട് ഭക്തൻ സുന്ദരനായി തീരുന്നത്. നേരെ മറിച്ച് തന്റെ സൗന്ദര്യത്താൽ എതിർലിംഗത്തെ ആകർഷിക്കുവാൻ ശ്രമിക്കുന്ന ഗർഭിഷ്ഠനായ ഒരു വ്യക്തി മണ്ണിൽ നമസ്കരിക്കുകയില്ല. എന്നാൽ കുലശേഖര രാജാവ് അതിന് ഒരുതരം സൗന്ദര്യ ചികിത്സയായി ഇവരെ വിവരിക്കുന്നു. യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനെ സന്തുഷ്ടനാക്കുന്നത് എന്തോ അതാണ്. ഭക്തന്റെ കണ്ണുകൾ ഏറ്റവും സുന്ദരമാകുന്നത് ഭഗവാൻ കൃഷ്ണന്റെ മോഹന രൂപം കാണുമ്പോഴാണ്. ഭഗവാൻ കൃഷ്ണന്റെ തേജസ്സിന്റെ പ്രതിഫലനം ഭക്തിയോഗികളുടെ കണ്ണുകളെയും പ്രകാശമാനമാക്കുന്നു. ശ്രീലപ്രഭുപാദരെ കണ്ടിട്ടുള്ള ഏവർക്കും അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഈ പ്രകാശം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സംശയങ്ങളും അകന്ന് ഭഗവാനിൽ നിർമ്മലമായ വിശ്വാസത്തോടു കൂടിയ ബുദ്ധിയാണ് ഇവിടെ കളങ്കമറ്റ ബുദ്ധി എന്ന് ഉപദേശിക്കുന്നത്. അപ്രകാരം പരിശുദ്ധരായ ആത്മീയ ബുദ്ധി സിദ്ധിച്ചു കഴിഞ്ഞാൽ അയാൾ ശാന്തനായിത്തീരുന്നു. അവന്റെയും മറ്റുള്ളവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഭക്തന്റെ ബുദ്ധിയെ ഇവിടെ ചന്ദ്രനോട് ഉപമിച്ചിരിക്കുന്നത്. ചന്ദ്രികയുടെ തണുപ്പും സ്വാതന്ത്ര്യമേകുന്ന സൗന്ദര്യവും എല്ലാവർക്കും കാണാവുന്നതും ആസ്വദിക്കാവുന്നതുമാണല്ലോ. അതുപോലെ തന്നെ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരുവന്റെ നാവ് അമൃതവർഷമാണ് ചൊരിയുന്നത്. അതും നിലാവ് പോലെ തന്നെ യാതൊരു വേർതിരിവും കൂടാതെ എല്ലാവർക്കും ലഭ്യമാണ്. പ്രഭുപാദ് ജയ്. ഇവിടെ നമ്മുടെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ
ഉൾപ്പെടുത്തുകയാണെന്നും പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാനെ നമസ്കരിക്കും. ശിരോ ഋഷികേശ പദാഭിവന്ദനം. അംബരീഷ് മഹാരാജാവിന്റെ കുറിച്ചുള്ള ആ പ്രാർത്ഥനയിൽ അംബരീഷ് മഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ആ ശ്ലോകങ്ങളിൽ പറയുന്നു അല്ലെ. അതിൽ പറയുന്നു നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓരോരും അല്ലെ സവൈമനകൃഷ്ണ പദാരവിന്ദയോർ വാചാംസി കൈകൊണ്ട ഗുണാനുവർണ്ണം. ആ ശ്ലോകങ്ങളിൽ അവസാന ഭാഗങ്ങളിലോട്ടായിട്ട് പറയുന്നതും ശിരോ ഋഷികേശ പദാഭിവന്ദനം. നമ്മുടെ ശിരസ് ഭഗവാന്റെ പാദപങ്കങ്ങളിൽ നമസ്കരിക്കാനുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതുകൊണ്ട് ആ ശിരസ് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയും. അപ്പൊ അതിലെ ധൂളികൾ അല്ലെ ഭഗവാന്റെ ആ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ ആ ധൂളികൾ പറ്റിയുള്ള ശിരസാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ശിരസ് എന്ന് പറയുന്നു. ചില ആൾക്കാർ അങ്ങനെ നമസ്കരിക്കാൻ അവർക്ക് മടിയാണ് അല്ലെ. നമ്മളെ ഡ്രസ്സിലൊക്കെ മണ്ണാവോ അല്ലെ നമ്മുടെ ശരീരത്തിൽ മണ്ണ് വരുന്ന പാദധൂളികൾ അല്ലെ ഭഗവാനെ നമസ്കരിക്കുമ്പോൾ ആ ഓരോ ആരെയായാലും വൈഷ്ണവരെയായാലും നമസ്കരിക്കുമ്പോൾ നമുക്ക് പാദധൂളികൾ ലഭിക്കും അല്ലെ. നമ്മൾ പഠിച്ചു ഭക്തപാദധൂളി, ഭക്തപാദജൽ, ഭക്തഭുക്ത അവശേഷ തീനോ മഹാബൽ അല്ലെ. ഭക്തന്മാരുടെ പാദധൂളി പോയിട്ട് കുറച്ച് നിങ്ങളെ പാദധൂളി എടുത്തരുവോ എന്ന് ചോദിച്ചാൽ കിട്ടില്ല അല്ലെ. നമ്മൾ നമസ്കരിക്കുക ഭഗവാന്റെ മുന്നിൽ, അപ്പോഴേ അവരുടെ പാദധൂളികൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും അല്ലെ. അവരും ഭഗവാനെ ദർശിക്കാനായിട്ട് വരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ നമസ്കരിക്കാനായിട്ടുള്ളത്. സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ ഭക്തന്മാരെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും അവരിൽ വരുന്ന മാറ്റങ്ങൾ. എന്നാൽ ഒരു ഭക്തന് മറ്റൊരു ഭക്തനിൽ വരുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. പ്രഭുപാദരെ കുറിച്ചിട്ട് ഇവിടെ പറയുന്ന ആവർത്തനം. പ്രഭുപാദരെ വിദേശങ്ങളിൽ പോയിട്ട് ഏറ്റവും താഴ്ന്ന രീതിയിൽ ജീവിക്കുന്നവരെയാണ്, ഏറ്റവും അധപ്പതിച്ച രീതിയിൽ ജീവിക്കുന്നവരെയാണ് മാറ്റിയെടുത്തിട്ട് ഭക്തന്മാരാക്കിയിട്ടുള്ളത് അല്ലെ. എല്ലാ 4 യമനിയമങ്ങളും ലംഘിച്ചുകൊണ്ട് യഥേഷ്ടം സ്വതന്ത്രരായി കഴിയുന്നവരായിരുന്നു. സമൂഹത്തിനും ആർക്കും തന്നെ വേണ്ടാതെ കഴിയുന്ന ഹിപ്പികളെ പോലുള്ളവരൊക്കെ ആയിരുന്നു. അവരൊക്കെയാണ് പ്രഭുപാദര് മാറ്റിയെടുത്തിട്ട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് നേരത്തെ പറഞ്ഞു നമ്മൾ ആത്മീയ ഗുരുക്കന്മാർക്ക് അവർക്ക് എല്ലാം അറിയാൻ കാര്യം, അവർക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരു കാര്യം ഒരിക്കല് ശിലപ്രഭുപാദരുടെ കൂടെ ആദ്യം ആരും ഉണ്ടായിരുന്നില്ല അല്ലെ. ശിലപ്രഭുപാദർ കർത്താലും മുട്ടിയിട്ട് സങ്കീർത്തനം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഓരോരോ സ്ഥലങ്ങളിലും കള്ളു കുടിച്ചുകൊണ്ടിരുന്നവരും കഞ്ചാവ് കഴിച്ചിട്ടുള്ളവരും അങ്ങനെ ഉന്മാദാവസ്ഥയിൽ ഉണ്ടായിരുന്നവരായിരുന്നു പ്രഭുപാദരുടെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരോ ആൾക്കാരും പ്രഭുപാദരുടെ ഉപദേശങ്ങളൊക്കെ കേട്ട് അവർ മാറി വരികയുണ്ട്. പിന്നീട് ഒരിക്കൽ അവരെയൊക്കെ കൂട്ടിയിട്ട് സങ്കീർത്തനം ചെയ്തു പോകുമ്പോഴേ ഒരു ബാറിന്റെ മുന്നിലെത്തിയപ്പോൾ അവിടെ 2 സഹോദരങ്ങളും വന്നിട്ട് അതിൽ ചേർന്നു. അവരും കള്ളു കുടിച്ചിട്ട് നല്ല മത്തായിട്ട് ഇതിന്റെ കൂടെ ഡാൻസ് ഒക്കെ ചെയ്തു. അപ്പോൾ അതിൽ പ്രഭുപാദരുടെ കൂടെ ഉണ്ടായിരുന്നവർ ഇന്നലെ വരെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ കള്ളു കുടിച്ച് മയക്കുമരുന്ന് വെച്ച് കഴിച്ചിട്ട് ഇപ്പൊ അതൊക്കെ നിർത്തിയവരാണ്. അവർ പറയുകയുണ്ടായി, ഇവർ മദ്യപിച്ചിട്ടാണ് നമ്മുടെ സംഘത്തിൽ വന്നിരിക്കുന്നത്, ഇവരെ പുറത്താക്കണം എന്നൊക്കെ പറയുന്നു. പ്രഭുപാദർക്ക് ദേഷ്യം പിടിച്ച് അവരെ വഴക്ക് പറയുകയുണ്ടായി. നിങ്ങൾക്ക് എന്തറിയാം, ഇവരാണ് എൻ്റെ മായാപ്പൂരിലെ വിചാരിമാരാവേണ്ടത് ഇനി ഭാവിയിൽ എന്ന് പറയും. അവരെ അങ്ങനെ പ്രഭുപാദരെ സങ്കീർത്തനത്തിൽ അവരുടെ കൂടെ ചേർത്ത് പ്രഭുപാദരുടെ കൂടെ ചേർത്തിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ അവർ പിന്നീട് പ്രഭുപാദരുടെ കൂടെ വരികയും പിന്നീട് ഇന്ത്യയിൽ വരികയും മായാപ്പൂരിൽ പൂജാരിമാരായിട്ട് എത്രയോ വർഷം 50-ലേറെ വർഷമാകാനും അവർ പൂജാരിമാരായിട്ട് അതിൽ ഒരു ഇരട്ട സഹോദരങ്ങൾ ഒരാളെ ഭഗവാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോയി മറ്റവർ ഇപ്പോഴും മായാപ്പൂരിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ആൾക്കാരെയും പ്രഭുപാദർക്ക് അറിയാം അല്ലെ. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പ്രഭുപാദർ പറഞ്ഞു അല്ലെ ഇദ്ദേഹം മായാപ്പൂരിലെ വിചാരി ആവേണ്ട ആളാണെന്ന്. അപ്പോ എത്ര തന്നെ മോശപ്പെട്ട അവസ്ഥയിലായാലും ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തന് അവരെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും അല്ലെ. ഇവിടെ പറയുന്നു എന്നാൽ ഒരു പരിശുദ്ധ ഭക്തന്റെ അത്തരം ശാരീരികമായ അവരർത്ഥങ്ങൾ അവന്റെ പരിശുദ്ധിയെ ബാധിക്കും. അവന്റെ ശരീരം അശുദ്ധമല്ല, അത് ശരിക്കും ഗംഗാജലം പോലെ പരിശുദ്ധം. മഴക്കാലത്ത് ചിലപ്പോൾ കലങ്ങി പതഞ്ഞ് അഴുക്കായി കാണപ്പെട്ടാലും ഗംഗാജലം പരിശുദ്ധമാണ്. അതിൽ കുളിക്കുന്നവരെ ഗംഗാജലം പരിശുദ്ധമാക്കുന്നു. അതുകൊണ്ട് ഒരു ഭക്തനെ ബാഹ്യമായ കാഴ്ചപ്പാട് കൊണ്ട് വിലയിരുത്തുവാൻ ശ്രമിക്കരുത്. ഗംഗയിൽ അല്ലെ നമ്മള്
പലരും തീർത്ഥാടനത്തിലേക്ക് പോയി അല്ലെ, ഗംഗയിൽ മുഴുവൻ ചളിയാണെന്ന് പറഞ്ഞിട്ട് കുളിക്കാതെ വരിക ഇല്ല അല്ലെ. നമ്മൾ ഗംഗയിൽ കുളിക്കാനൊക്കെയാണ് പുണ്യ തീർത്ഥങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിക്കും അല്ലെ. അത് പുറമേ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ ആയിട്ട് കാണപ്പെടുമെങ്കിലും അതിലിറങ്ങി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവുന്നു, പരിശുദ്ധമാകുന്നു അല്ലെ. ഭൗതികമായ കാഴ്ചപ്പാടിൽ നോക്കിയാൽ എല്ലാം തന്നെ നമുക്ക് മോശപ്പെട്ടതായിട്ടും അത്ര തൃപ്തിയോടെ കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. വൃന്ദാവനത്തിൽ പലരും അല്ലെ, വൃന്ദാവനം പറയുന്നു യഥാർത്ഥ വൃന്ദാവനം അത് എല്ലാവർക്കും വെളിപ്പെടില്ല എന്ന് പറയും. നമ്മൾ കാണുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിൽ കുറെ ബിൽഡിങ്ങും കുറെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. എന്നാൽ അതൊരു മറയാക്കി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഗുപ്ത വൃന്ദാവനം, ശരിയായ വൃന്ദാവനം അത് രഹസ്യമാക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അസാമിപ്പാരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ആ വൃന്ദാവനം ശരിയായ രീതിയിൽ കാണാനും ആസ്വദിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേറെ പുതിയൊരാളെ കൂട്ടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് കൂട്ടിപ്പോകുന്നത്, വേറെ ഇടയും ഉണ്ടായില്ലേ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് അവര് കുറ്റം പറയില്ലേ. അവര് കാണുമ്പോൾ കുറെ ബിൽഡിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളും അതൊക്കെയാണ് കാണാൻ സാധിക്കും. എന്നാൽ അത് സാധാരണ ഒരു ഭൗതിക സ്ഥലമല്ല, ഭഗവാന്റെ പരമമായിട്ടുള്ള ധാമമായിട്ടുള്ള വൃന്ദാവനത്തിന്റെ അതേ പതിപ്പ് തന്നെയാണ് ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യാറുള്ളത് അല്ലെ. അതുപോലെ ഇവിടെ പറഞ്ഞ ഗംഗാജലം അത് മഴക്കാലത്ത് ചിലപ്പോൾ കലക്കമായിട്ട് കാണപ്പെടുമെങ്കിലും അത് പരിശുദ്ധമായത് തന്നെയാണ്. അതിൽ കുളിക്കുന്നവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കും. അതുപോലെ തന്നെ ഭക്തനിൽ ഇങ്ങനെയുള്ള അപര്യാപ്തകളൊക്കെ കണ്ടാലും അത് അവന്റെ പരിശുദ്ധിയെ ബാധിക്കുന്നതല്ലാതെ. പറഞ്ഞു പലപ്പോഴും ഭക്തിയുത സേവനം മൂലമുണ്ടാകുന്ന മാറ്റം വളരെ നാടകീയമാണ്. ശ്രീല പ്രഭുപാദർ തന്റെ ഭാവി ശിഷ്യന്മാരെ ആദ്യമായി കാണുമ്പോഴുണ്ടായിരുന്ന ചിത്രം ചിലപ്പോൾ ഓർമ്മയിൽ നിന്നും പറയാറുണ്ട്. അവർ വളരെ വൃത്തിഹീനരും ദുഃഖിതരുമായ ഹിപ്പികളായിരുന്നു. എന്നാൽ കൃഷ്ണാബോധത്തിൽ പ്രവേശിച്ചതോടെ അവരെല്ലാം തന്നെ വൈകുണ്ഠത്തിൽ നിന്നും എത്തിയ കാന്തിയോടെ കൂടിയ മാലാകമാരെ പോലെ ആയി മാറി. കുറച്ചൊരു സത്വഗുണത്തിലുള്ളവരൊക്കെ നമുക്ക് വേണമെങ്കിൽ ഭക്തനാക്കി മാറ്റാം അല്ലെ. പ്രഭുപാദർ എന്നാല് എന്താ പറയാ തമോ ഗുണവും കഴിഞ്ഞ് അതിനും അപ്പുറമുള്ള ആൾക്കാരെ പോലുള്ള അവരെയൊക്കെയാണ് മാറ്റിയെടുത്തിട്ട് ഭഗവാന്റെ ഭക്തന്മാരാക്കി മാറ്റും അല്ലെ. അവരിവിടെ വന്നിട്ട് ഭാരതത്തിലുള്ളവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നു, ഭാഗവതം പഠിപ്പിച്ചു കൊടുക്കുന്നു, ഭഗവത്ഗീത പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय, ശ്രീല പ്രഭുപാദ की जय, രാജ് की जय. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൊ വേറൊരു കാര്യം, പുതിയ ഭക്തിശാസ്ത്രിയുടെ ക്ലാസ് തുടങ്ങുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് ചേരാം. ആരൊക്കെയോ നേരത്തെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. 16 മാല ജപിക്കുന്നവരായിരിക്കണം, 4 യമനിയമങ്ങളൊക്കെ പാലിക്കണം. അങ്ങനെയുള്ളവർക്ക് അതിൽ ഭക്തിശാസ്ത്രയിൽ ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പുതുതായിട്ട് പുറത്തുള്ളവർക്ക് കൂടിയിട്ട് എടുക്കുന്നുണ്ട്. നേരത്തെ നമ്മുടെ സത്സംഗത്തിലുള്ളവർക്ക് മാത്രമായിട്ട് എടുത്തിരുന്നതാണ്, ഇപ്പോൾ പുറമേക്കുള്ളവർക്ക് കൂടി. അപ്പോൾ വേറെ ആരൊക്കെയും അങ്ങനെ ചോദിച്ചിരുന്നു പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ ആരെങ്കിലും അടുത്ത ആളുണ്ടെങ്കിൽ അവരോട് പറയാം കേട്ടോ. അതിൻ്റെ ഗ്രൂപ്പിൽ അറിയിക്കും പിന്നീട് അതിൻ്റെ ഇപ്പോൾ തുടങ്ങുന്ന ഡേറ്റും സമയങ്ങളൊക്കെ. ആഴ്ചയിൽ 2 ദിവസം ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പുതിയ ബാച്ച് തുടങ്ങുമ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യവ ച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ ആനന്ദകൂടി വൈഷ്ണവേന്ദിക്ക് ജയ, ശ്രീ പ്രഭുപാദിക്ക് ജയ, ഗുരുരാജ് ജയ.